ഏവർക്കും ബേഡ്സ് വേൾഡ് മലയാളം എന്ന പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കാക്കകളെ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. നമ്മുടെ കേരളത്തിൽ ഏറ്റവും സാധാരണയായിട്ട് കണ്ടുവരുന്ന രണ്ടിനം കാക്കകളാണ് പേനക്കാക്കയും ബലിക്കാക്കയും. ഇതിൽ പേനക്കാക്കയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ എൻ്റെ സ്ക്രീനിലും ആ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബലിക്കാക്കയെക്കുറിച്ചാണ്. അപ്പോൾ ബലിക്കാക്കയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന പക്ഷിയാണ് കാക്കകൾ. രണ്ടിനത്തിൽപ്പെട്ട കാക്കകളെയാണ് കേരളത്തിൽ കാണുവാനാവുക. ഒന്ന് പേനക്കാക്കയും രണ്ടാമത്തേത് ബലിക്കാക്കയും. ഇതിൽ പേനക്കാക്കയെക്കുറിച്ചുള്ള വീഡിയോ ഇതിനു മുമ്പേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായി വീഡിയോയുടെ അവസാനമുള്ള എൻഡ് സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്. പേനക്കാക്കകളെ കൂടാതെ കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു കാക്കയാണ് ബലിക്കാക്ക. ഇംഗ്ലീഷിൽ ലാർജ് ബില്ലഡ് ക്രോ എന്നറിയപ്പെടുന്ന ഇവ ജംഗിൾ ക്രോ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കോർവസ് മാക്രോറിഞ്ചോസ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. മലയാളത്തിൽ ബലിക്കാക്ക എന്ന പേരിന് പുറമെ കണ്ണാറൻ കാക്ക, കാട്ടുകാക്ക എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. വടക്ക് കിഴക്കൻ ഏഷ്യൻ കടൽത്തീരം മുതൽ പടിഞ്ഞാറ് അഫ്ഗാനിസ്ഥാൻ, കിഴക്കൻ ഇറാൻ, തെക്കനേഷ്യൻ രാജ്യങ്ങൾ, തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ, തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ ലെസർ സുന്ദർദ്വീപ്, കംബോഡിയ വരെ വ്യാപിച്ചു കിടക്കുന്നവയാണ് ഈ കാക്കയിനം. പേനക്കാക്കയെ പോലെ തന്നെ ഇന്ത്യയിൽ സർവ്വവ്യാപിയായി തന്നെ കണ്ടുവരുന്ന ഒരു കാക്കയാണ് ഇവയും. കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും എന്തിന് വനാന്തരങ്ങളിൽ പോലും ഇവയെ കാണുവാനാകും. ഏതൊരു പരിതസ്ഥിതിയുമായി വളരെ പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്നത് കൊണ്ടും വിവിധ തരത്തിലുള്ള ഭക്ഷ്യ സ്രോതസ്സുകളെ ആശ്രയിച്ച് ജീവിക്കുന്നത് കൊണ്ടും പുതിയ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് കോളനികൾ സ്ഥാപിക്കുന്നതിൽ ഇവയ്ക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. എങ്കിലും കേരളത്തിൽ പലയിടങ്ങളിലും പേനക്കാക്കയേക്കാൾ കുറവായിട്ടാണ് ഇവയെ കാണുവാനാവുക. എന്ന് വെച്ച് ഇവയുടെ എണ്ണത്തിൽ കാര്യമായ കുറവൊന്നുമില്ല. പുതിയ ഇടങ്ങളിലേക്ക് കോളനികൾ സ്ഥാപിക്കുവാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ബലിക്കാക്കകൾ ഇന്നും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രോസ്, റാവൺസ്, റൂക്സ്, ജാഗ്ഡാവുകൾ, ജെയ്സ്, മാക്പീസ്, ട്രിപ്പീസ്, ചോഫ്സ്, നട്ട്ക്രാക്കറുകൾ തുടങ്ങിയ ചിലയിനം വ്യത്യസ്തരായ പക്ഷികൾ ഉൾപ്പെടുന്ന കോർവിഡെ എന്ന പക്ഷി കുടുംബത്തിലെ അംഗമാണ് ബലിക്കാക്കയും. ഈ ഒരു പക്ഷി കുടുംബത്തിലെ ക്രോസ് അഥവാ വിവിധയിനം കാക്കകൾ ഉൾപ്പെടുന്ന കോർവസ് എന്ന ജനുസിലാണ് ബലിക്കാക്കയും ഉൾപ്പെടുന്നത്. മനുഷ്യർ കടന്നു ചെല്ലുന്ന ഏതൊരിടങ്ങളിലും ഇവയ്ക്ക് പുതിയൊരു കോളനി സ്ഥാപിക്കുവാനാകും. എന്ന് വെച്ച് മനുഷ്യരെ ആശ്രയിച്ച് ഇവ ജീവിക്കുമെന്ന് കരുതേണ്ടതില്ല. പേനക്കാക്കയോളം മനുഷ്യരെ ആശ്രയിച്ചല്ല ഇവ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനാന്തരങ്ങളിൽ പോലും ഇവയെ കാണുവാനാകും. കൂട്ടമായി സമൂഹ ജീവിതം നടത്തുന്നവരാണ് ബലിക്കാക്കയും. മിക്ക സമയങ്ങളിലും കൂട്ടങ്ങളായാണ് ഇവയെ കാണുക. ചിലപ്പോൾ ചിലയിടങ്ങളിൽ ഇവയെ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഇണയോടൊപ്പമോ കാണുവാനാകും. അതുപോലെ പേനക്കാക്കയെയും ബലിക്കാക്കയും ഒരേ ഇടങ്ങളിൽ തന്നെ ഇര തേടുന്നതായും കാണുവാനാകും. പൊതുവെ പേനക്കാക്കയേക്കാൾ നല്ല കറുത്തതും അല്പം വലിപ്പം കൂടിയവയുമാണ് ബലിക്കാക്കകൾ. പ്രായപൂർത്തിയായ ഒരു ബലിക്കാക്കയ്ക്ക് 45 മുതൽ 59 സെൻറ്റിമീറ്റർ വരെ നീളവും 450 ഗ്രാം മുതൽ 1000 ഗ്രാം വരെ ഭാരവും ഉണ്ടാകാറുണ്ട്. ഓരോ നാടുകളിലും കണ്ടുവരുന്ന ബലിക്കാക്കകളുടെ വലിപ്പത്തിലും ഭാരത്തിലുമെല്ലാം വ്യത്യാസങ്ങളുണ്ടാകും. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ബലിക്കാക്കകൾ പൊതുവെ വലിപ്പം കുറഞ്ഞവയാണ്. പേനക്കാക്കയേക്കാൾ തടിച്ച കൊക്കും ശരീരവുമുള്ള ഇവയുടെ ദേഹമാസകലം നല്ല മിനുപ്പുള്ള കറുപ്പ് നിറമാണുള്ളത്. ശരീരത്തിലെ കറുത്ത തൂവലുകൾക്കിടയിൽ ഊദ, നീല തുടങ്ങിയ നിറങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ശരീരത്തിൽ വെയിലേൽക്കുമ്പോഴാണ് ഈ നിറങ്ങളെ വ്യക്തമായി കാണുവാനാവുക. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ പലയിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ബലിക്കാക്കകളെ അവയെ കാണുന്ന സ്ഥലങ്ങളുടെയും രൂപത്തിൻ്റെയും വലിപ്പത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും ജനിതക വ്യത്യാസങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ നിരവധി ഉപജാതികളായി വേർതിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഹിമാലയത്തിന് തെക്ക് നമ്മുടെ ഇന്ത്യയിലും ശ്രീലങ്കയിലും കാണുന്ന ഉപജാതിയാണ് കോർവസ് മാക്രോറിഞ്ചോസ് കൾമിനേറ്റസ് എന്നത്. ഇവയെ പ്രത്യേകം ഇന്ത്യൻ ജംഗിൾ ക്രോ എന്നാണ് വിളിക്കുക. നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ബലിക്കാക്കകൾ പൊതുവെ വലിപ്പം കുറഞ്ഞവയാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ബലിക്കാക്ക ഉപജാതി ഉൾപ്പെടെയുള്ള മറ്റു ഉപജാതികളിൽ പലതിനെയും ഓരോരോ പൊതു ഇനം അഥവാ ഓരോരോ സ്പീഷീസുകളാക്കി മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്.
കാരണം ഇവയിൽ പലവയുടെയും രൂപത്തിലും വലിപ്പത്തിലും ശബ്ദത്തിലും ജനിതക വ്യത്യാസങ്ങളിലും ഏറെ വ്യത്യാസങ്ങളുണ്ട്. കാക്കകളുടെ ശബ്ദം എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ബലിക്കാക്കകളുടെയും പേനക്കാക്കകളുടെയും ശബ്ദത്തിൽ ഏറെ വ്യത്യാസമുണ്ട്. പേനക്കാക്കകളുടെ ശബ്ദത്തിനേക്കാൾ ഏറെ പരുക്കനും ഉച്ചത്തിലുള്ളതുമാണ് ബലിക്കാക്കകളുടെ ശബ്ദം. കൂടാതെ ബലിക്കാക്കകളുടെ ശബ്ദത്തെ കുറച്ചുകൂടി വ്യക്തമായി നിരീക്ഷിക്കുകയാണെങ്കിൽ അവയുടെ വ്യത്യസ്തമായ ശബ്ദങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാനാകും. നിരവധി വ്യത്യസ്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട് ബലിക്കാക്കകൾ. നമ്മുടെ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഇന്ത്യൻ ജംഗിൾ ക്രോവിൻ്റെ വ്യത്യസ്ത ശബ്ദങ്ങളാണിവ. ഇതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ബലിക്കാക്കകളുടെ ശബ്ദത്തിൽ ഏറെ വ്യത്യാസങ്ങളുണ്ട്. ചപ്പുചവറുകളിലെ അവശിഷ്ട ഭക്ഷ്യപദാർത്ഥങ്ങൾ മുതൽ കൃമികൾ, കീടങ്ങൾ, മറ്റ് പക്ഷികളുടെ മുട്ടകൾ, പക്ഷിക്കുഞ്ഞുങ്ങൾ, ശവങ്ങൾ എന്നിങ്ങനെ കിട്ടുന്നതെന്തും ആഹാരമാക്കുന്നവരാണ് ബലിക്കാക്കയും. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മനുഷ്യർ വഴിയിലും വീടിന് പരിസരത്തുമെല്ലാം കളയുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊത്തിപ്പറക്കി ആഹാരമാക്കുന്ന ഇവർ മനുഷ്യർക്ക് ഉപകാരികളായ തൂപ്പുകാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കാക്കകളെ നാട്ടിലെ തൂപ്പുകാർ എന്ന് വിളിക്കുന്നതും. ദിവസവും കുളിക്കുന്നൊരു സ്വഭാവമുണ്ട് ബലിക്കാക്കകൾക്ക്. സന്ധ്യാസമയത്താണ് ഇവ അധികവും കുളിക്കുക. കൊക്കും തലയും ഉപയോഗിച്ച് വെള്ളം തെറിപ്പിച്ച് ശരീരം വൃത്തിയാക്കുകയാണ് പതിവ്. രാത്രികാലങ്ങളിൽ ഏതെങ്കിലും മരത്തിലോ മറ്റോ കൂട്ടമായി ചേക്കിരിക്കുകയാണ് പതിവ്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വിവിധയിടങ്ങളിൽ തീറ്റ തേടിപ്പോയ കാക്കകളെല്ലാം ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടിയതുപോലെ ഒരിടത്ത് ഒത്തുകൂടും. എന്നിട്ട് എല്ലാ കാക്കകളും ഒരുപോലെ ഒച്ചവെച്ച് ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു പതിവ് കാഴ്ച തന്നെയാണ്. ചേക്കിരിക്കുവാനായി പറന്നു പോകുമ്പോഴും കാക്കകളുടെ ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുവാനാകും. കേരളത്തിൽ പേമഴ പെയ്യുന്ന കാലമൊഴികെ മറ്റു മാസങ്ങളിലെല്ലാം തന്നെ കാക്കക്കൂട് കാണുവാനാകും. എങ്കിലും ഇന്ത്യയിൽ ബലിക്കാക്കകളുടെ പ്രധാന പ്രജനനകാലം മാർച്ച് മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ്. പൊതുവെ കൂട്ടങ്ങളായാണ് കാക്കകളെ കാണുന്നതെങ്കിലും കൂടുകൂട്ടുന്ന കാലത്ത് ഇണപ്പക്ഷികൾ കൂട്ടത്തിൽ നിന്നും മാറി നിൽക്കും. കൂടുകെട്ടിയ സ്ഥലത്ത് സ്വജാതിയിൽപ്പെട്ട പക്ഷികൾ വരുന്നത് പോലും കാക്കകൾക്ക് ഇഷ്ടമല്ല. ഏതെങ്കിലും മരത്തിൽ ചുള്ളികളും കമ്പുകളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പരന്ന ഒരു കോപ്പയുടെ ആകൃതിയിലുള്ളതാണ് ഇവയുടെ കൂട്. ചുള്ളികളും കമ്പുകളും കൂടാതെ കൂട്ടിനുള്ളിൽ ചിലപ്പോൾ പ്ലാസ്റ്റിക് കവറുകളും ചപ്പ് ചവറുകളും വരെ ഉണ്ടാകും. കാക്കയുടെ കൂട് കാണുവാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാകാറില്ല. കുഞ്ഞുങ്ങളും മുട്ടയും കിടക്കുന്ന ഇടത്ത് നാരുകളും രോമങ്ങളും കീറത്തുണികളുമെല്ലാം വിരിച്ച് ഒരു മെത്ത ഒരുക്കിയിട്ടുണ്ടാകും. 3 മുതൽ 5 വരെ മുട്ടകളാണ് ഇവ സാധാരണയായി ഇടാറുള്ളത്. കാക്കയെ കാണാൻ കറുത്തിട്ടാണെങ്കിലും കാക്കയുടെ മുട്ടകൾ ഏറെ ഭംഗിയുള്ളതാണ്. ഇളം നീല നിറത്തിലുള്ള മുട്ടകളിൽ തവിട്ട് നിറമുള്ള നിരവധി പുള്ളികൾ ഉണ്ടാക്കും. മുട്ടകൾക്ക് ആൺപക്ഷിയും പെൺപക്ഷിയും മാറി മാറി അടയിരിക്കുന്നു. ഏകദേശം 17 മുതൽ 19 ദിവസം കൊണ്ടാണ് അടയിരുന്ന മുട്ടകൾ വിരിയുക. ഏകദേശം 35 ദിവസങ്ങൾ കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കൂടുപേക്ഷിച്ച് പറന്നു തുടങ്ങും. ചിലപ്പോൾ നാട്ടുകുയിലുകളും ബലിക്കാക്കയുടെ കൂട്ടിൽ മുട്ടയിടാറുണ്ട്. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ IUCNന്റെ കണക്ക് പ്രകാരം ഇവ കാര്യമായി വംശനാശ ഭീഷണി ഒന്നും തന്നെ നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഒട്ടും ആശങ്കാജനകമല്ലാത്ത ലീസ്റ്റ് കൺസേൺ സ്പീഷീസ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ബലിക്കാക്ക എന്ന കാക്കയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻ്റായി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു പക്ഷിവിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.